ഈ ക്വസ്റ്റ്യൻ നോക്കാം. വാട്ട് ഈസ് ദ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് ഓഫ് എ ബുള്ളറ്റ് ഓഫ് മാസ് 0.040 kg ട്രാവലിംഗ് അറ്റ് ദ സ്പീഡ് ഓഫ് 1 km/s? നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് കാണാനുള്ള ഫോർമുല ലാംഡ ഈക്വൽ ടു h/p, അതായത് h/mv. mv എന്ന് പറഞ്ഞ മൊമെൻ്റം ആണ്. അപ്പോൾ ആദ്യത്തെ പ്രോബ്ലം ആൻസർ ചെയ്യാൻ പോവാണ്. ലാംഡ ഈക്വൽ ടു h/p, അതായത് h/mv ആണ്. അപ്പോൾ നമ്മൾ നേരെ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഡി ബ്രോഗ്ലീസ് വേവ് ലെങ്ത് h എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. 6.63 × 10⁻³ ആണ്. മാസ് എത്രയാണ്? മാസ് 0.04 ആണ്. 0.04 kg ആണ്. വെലോസിറ്റി 1 km/s അല്ലേ? 1 km/s എന്ന് പറഞ്ഞാൽ 1000 m/s. യൂണിറ്റ് ശരിയാവണം. 1000 m/s ആണ് 1 km/s. ഇത് ചെയ്തു വരുമ്പോൾ കാൽക്കുലേഷൻ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ചെയ്തു വരുമ്പോൾ 1.65 × 10⁻³ മീറ്റർ ആണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ. നമുക്കിനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. എ ബോൾ ഓഫ് മാസ് 0.06 kg മൂവിങ് അറ്റ് എ സ്പീഡ് ഓഫ് 1 m/s. വാട്ട് ഈസ് ഡി ബ്രോഗ്ലീസ് വേവ് ലെങ്ത്? ലാംഡ ഈക്വൽ ടു h/mv ആണ്, അതായത് h/p ആണ്. അപ്പോൾ h എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6.63 × 10⁻³ ഓൾ ഡിവൈഡഡ് ബൈ m × v എന്ന് പറയുമ്പോൾ m എന്താണ്? m എന്ന് പറഞ്ഞാൽ മാസ് 0.06. 0.06 ഇൻറ്റു v എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ആണ് 1 m/s. ശരിയല്ലേ? 1 m/s ആണ്. അപ്പോൾ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ, കാൽക്കുലേഷൻ പറയുന്നില്ല, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ആൻസർ 1.1 × 10⁻32 മീറ്റർ വരും. ഇനി സി, തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. എ ഡസ്റ്റ് ഓഫ് പാർട്ടിക്കിൾ ഓഫ് മാസ് 1 × 10⁻৯ kg ഡ്രിഫ്റ്റിംഗ് വിത്ത് എ സ്പീഡ് ഓഫ് 2.2 m/s. ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് വിൽ ബി h/mv. h എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6.63 × 10⁻34 ഡിവൈഡഡ് ബൈ മാസ് ഓഫ് ദ ഡസ്റ്റ് പാർട്ടിക്കിൾ 1 × 10⁻9 ഇൻറ്റു വെലോസിറ്റി 2.2 ആണ്. ചെയ്തു വരുമ്പോൾ ആൻസർ കാൽക്കുലേഷൻ പറയുന്നില്ല, 3 × 10⁻25 മീറ്റർ വരും. ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആയല്ലോ?